ഇവിടെ ലൈറ്റുകളൊക്കെ ഉണ്ട്. എന്തുകൊണ്ടോ ലൈറ്റൊക്കെ അണഞ്ഞു പോയി. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് വീണ്ടും കുറച്ചുകൂടെ ലൈറ്റുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതാണ് ആക്ച്വലി പ്രോപ്പർ കുമരകം എന്ന് പറയുന്നതെന്ന് തോന്നുന്നു. ഇവിടെയാണ്. ഇത് KVK ആണ്. ഇതിന് തൊട്ട് താഴെയാണ് കോട്ടയത്തെ കാർഷിക വികസന കേന്ദ്രം. KVK എന്ന് പറയും. അതായത് കൃഷി സംബന്ധമായിട്ടുള്ള എല്ലാ സാധനവും. ഇത് ലേക്ക് റിസോർട്ടിലേക്കുള്ള വഴിയാണ് ഇവിടെ ഈ ഒരുക്കിയിട്ടിരിക്കുന്നത്. അവിടെ എന്തോ ഫംഗ്ഷനൊക്കെ നടക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ, ഞാനിങ്ങോട്ട് വന്നപ്പോഴത്തേനും ഒരുപാട് ആൾക്കാർ ഈ ലേക്ക് റിസോർട്ട് എവിടെയാണെന്ന് ചോദിച്ച് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ വഴി കാണുന്നത് ലേക്ക് റിസോർട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അവരാണെന്ന് തോന്നുന്നു ഇവിടെ മുന്നിൽ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ ഫുള്ള് കാണാനായിട്ട് മുഴുവൻ റിസോർട്ടുകളാണ് കൂടുതലുള്ളത്. ബിയർ ആൻഡ് വൈൻ പാർലറുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഒരുപാട് ഇതുണ്ടല്ലോ, ഇതൊരു അതുപോലെ ഒരു ബിയർ ആൻഡ് വൈൻ പാർലറാണ്. അപ്പോൾ അത് കൂടാതെ ഇവിടെ മുഴുവൻ റിസോർട്ടുകളാണ്. കൂടുതലും കോട്ടയത്തിൻ്റെ ഒരു നല്ല രീതിക്കുള്ള ടൂറിസം ക്യാപിറ്റൽ തന്നെ നമുക്ക് ഈ കുമരകത്തെ പറയാം. ഇതിപ്പോൾ നമ്മൾ കാണാൻ സാധിക്കുന്ന ടാജ് എന്ന് പറയുന്ന ഹോട്ടലാണ്. അതിൻ്റെ ബോർഡ് നമുക്ക് കാണാൻ സാധിക്കും. നല്ല ഒരു പുറത്തുനിന്ന് ഔട്ട്ലുക്ക് നോക്കുമ്പോൾ നല്ലൊരു കോട്ടേജും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവരെല്ലാം കൂടി ആയിരിക്കണം ഇവിടെ ഇത്രയും രീതി കിട്ടുന്നത്. കുമരകം ഫെസ്റ്റിൻ്റെ കഴിഞ്ഞ് കുറേ സ്ഥലങ്ങളിൽ പ്ലാൻ ആയിട്ട് കിടക്കുന്നുണ്ട്. പക്ഷേ അവിടെയൊന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ എല്ലാ സ്ഥലങ്ങളിലും, അതായത് ഇതൊരു ഉത്സവമാണ്. ഇവിടെ നമുക്ക് കുമരകം ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള ബോർഡുകൾ കാണാം. ഇവിടെ നിന്ന് തന്നെ ആണെന്ന് തോന്നുന്നു അതിന് സ്വാഗതം കൊടുക്കുന്നത്. ഞാൻ എൻഡിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ വരെ ഉള്ളൂ എന്ന്. പക്ഷേ അല്ല, ഇങ്ങോട്ടുമുണ്ട്. ഓരോ റിസോർട്ടുകളുടെയും ഫ്രണ്ടിലും ഇതുപോലെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലായിടത്തും കണ്ടില്ലേ, ഇവിടെ ഫുള്ള് ഇവിടെ നിന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ ബാക്ക് സൈഡിൽ ഫുള്ള് നല്ല രസമാണ് അത് കാണാനായിട്ട്. നമുക്ക് എങ്ങനെയാണ് പറഞ്ഞറിയിക്കുക എന്ന് നമുക്കറിയില്ല. നല്ലൊരു ഭംഗിയുള്ള കാഴ്ച തന്നെയാണ്. നമുക്ക് റോഡ് നോക്കുമ്പോൾ തന്നെ ദൂര കാഴ്ചയ്ക്ക് വളരെ നല്ല ഒരു വിഷ്വലാണ് കാണുന്നത്. അപ്പോൾ ഈ ദൂര കാഴ്ച നമുക്ക് തൽക്കാലം സ്റ്റോപ്പ് ചെയ്യാണ്. ഇനിയിപ്പോൾ അടുത്ത വിഷ്വൽസ് ഉണ്ടോ എന്ന് ഞാൻ സെർച്ച് ചെയ്തതുകൊണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് തീർച്ചയായിട്ടും ഇത് പകലൊക്കെ വീഡിയോ എടുക്കുന്നതാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ തോന്നുന്നു. ഇവിടെ അതുമല്ല, വഴിയൊക്കെ നല്ല ക്ലിയർ വഴിയാണ്. നേരത്തെ ഈ വഴിയൊക്കെ വളരെ മോശമായി കിടന്നായിരുന്നു. ഇപ്പം നല്ല രീതിക്ക് ഇതൊക്കെ ടാർ ചെയ്യുകയുണ്ടായി. പിന്നെ ഈ കുമരപാതയ്ക്ക് നമ്മുടെ വണ്ടിയിൽ പോകുമ്പോൾ ഒരു പ്രോബ്ലം വെച്ചാൽ ഇവിടെ മുഴുവൻ ചെറിയ കല്ലുകൾ കുറയുണ്ട്. അപ്പോൾ ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും നിറയെ മരങ്ങൾ ഇങ്ങനെ വിധാനിച്ച് നിൽക്കുകയാണ്. ഞാനിപ്പോൾ ഈ മരങ്ങൾക്കിടയിൽ കൂടിയാണ് ഈ വണ്ടി ഓടിച്ചു പോകുന്നത്. നിറയെ രണ്ട് സൈഡിലും നിറച്ച് മരങ്ങളാണ്. പിന്നെ കാണാനായിട്ട് സാധിക്കും കുറേ തട്ടുകടകൾ, രണ്ട് സൈഡിലും കുറേ തട്ടുകടകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ നല്ല ഫുഡുകളാണ് ഇവിടെ ഒരുമാതിരിപ്പെട്ട എല്ലാം ശ്രദ്ധിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് ഒരു ഇവിടെ ആൾക്കാരുടെ റോഡിന് നടുക്ക് ഇവരെന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ കുട്ടി സഹാക്കന്മാരാണെന്ന് തോന്നുന്നു. അവർ നടുക്ക് DYFI എന്ന് പ്രിന്റ് ചെയ്യുന്ന ആണെന്ന് തോന്നുന്നു. അവിടെ ഞാൻ അത് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇവരുടെ നമ്മളിവിടുത്തെ കുട്ടി സഹാക്കന്മാരാണ്. അവർ DYFI എന്ന റോഡിന് നടുക്ക് എഴുതുന്ന വിഷ്വൽസാണ് ഈ കാണുന്നത്. രാവകൽ എന്നില്ലാതെ നല്ല രീതിയിൽ പാർട്ടി പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. പ്രത്യേകിച്ച് കുമരകത്ത്, കോട്ടയം ജില്ലയിലെ കുമരകത്തൊക്കെ നല്ല രീതിക്ക് ഇവിടെ നമുക്ക് DYFI ഉണ്ടല്ലോ അല്ലേ. കണ്ടില്ലേ, നമുക്കിവിടെ നല്ല ഒരു എഴുതി തീരാറായി. കണ്ടില്ലേ, ഇത് രാവിലെയൊക്കെ പോകുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. രാവിലേക്ക് പോകുമ്പോൾ തന്നെ നമ്മൾ റോഡ് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഇത് കാണാൻ പറ്റും. DYFI എന്ന് ഫുള്ള് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് പതുക്കെ ഇവിടെ നിന്ന് വിടാം. ാണ് ഇവിടെ ഇപ്പം ബിയർ ആൻഡ് വൈൻ പാർലറാണ് ഈ കാണുന്നത്. ഇതാണല്ലേ, ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് കുമരകത്തേക്ക് വരുമ്പോഴത്തേന് ഏറ്റവും നല്ലതായിട്ട് കാണാൻ സാധിക്കുന്നത് ഏറ്റവും കൂടുതൽ ബിയർ ആൻഡ് വൈൻ പാർലറാണ്. ഇപ്പം തന്നെ ബാർ എന്നുള്ള ബോർഡ് കാണാം. ഞാനിവിടെ അന്വേഷിച്ചപ്പോഴത്തേനും ബാറൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പം നമുക്ക് എന്തായാലും ബാറിൽ കയറുന്ന സ്വഭാവം ഇല്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ. നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാം നമുക്ക് ബാറിൽ കയറുന്ന ഒരു സ്വഭാവമില്ലെന്ന്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിട്ടുപോവുകയാണ്. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് കാഴ്ചകളൊക്കെ നമുക്ക് ഇനിയും കാണാനായിട്ട് സാധിക്കും. ഇതുപോലെ കുറേ കാഴ്ചകൾ നമുക്ക് ഈ റൈഡിൽ കാണാനായിട്ട് സാധിക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ വണ്ടികളൊക്കെ എതിരെ വരുന്നുണ്ട്. ഫ്ലാഷ് ഓണാണെന്ന് തോന്നുന്നു. അതെ, ഫ്ലാഷ് ഓണാണ്. ഇതുണ്ടല്ലേ, അവരവിടെ പോസ്റ്റിൽ DYFIയുടെ എന്തോ എഴുതുന്നുണ്ട്. എന്തോ പ്രോഗ്രാം ഉണ്ടെന്ന് തോന്നുന്നു. എനിക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല. അപ്പം നമുക്ക് തൽക്കാലം വീണ്ടും മുമ്പോട്ട് പോകാം. മുമ്പോട്ട് പോകുമ്പോൾ തന്നെ വഴിക്കാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ വീണ്ടും ഏതോ ഒരു റിസോർട്ടിൻ്റെ വാതിക്കൽ അല്ലെങ്കിൽ ഏതൊരു ഹോട്ടലാണെന്ന് തോന്നുന്നു. എന്നോടെ ഇതൊരു ഫാമിലി റെസ്റ്റോറൻ്റ് ആണ്. അതെ, ഫാമിലി റെസ്റ്റോറൻറ്റ്. നിങ്ങൾക്ക് ബോർഡ് കാണാനായിട്ട് സാധിക്കും. ഈ ഇത് ഫുള്ള് ഇതുപോലെ നല്ല രസമാണ്. വിധാനിച്ചിട്ടൊക്കെ കാണാനായിട്ട് എന്തോ രസം നിൽക്കുക. അത് ഷാപ്പ് കറികളെല്ലാം കൊണ്ടുള്ള ഒരു ഇതാണ്. നമ്മുടെ ഒരു റെസ്റ്റോറൻ്റ് ആണ്. ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നത് എന്തോ ഒരു സംഭവമാണ്. അപ്പോൾ അവിടെയൊക്കെ സ്പോട്ട് ബുക്കിംഗ് സ്ഥലമാണ്. അപ്പോൾ ഇതുപോലെ നൈറ്റ് റൈഡ് ഒരു രക്ഷയില്ലാത്തൊരു സംഭവമാണ് ഇവിടുത്തെ ഈ കുമരകത്തോടെ. പ്രത്യേകിച്ച് ഈ ടൂറിസം പ്ലേസിൽ കൂടെ ഒക്കെ നമുക്ക് ഇതുപോലെ നൈറ്റ് റൈഡ് നടത്തി കഴിഞ്ഞിട്ടുണ്ടല്ലോ, നമുക്ക് ഭയങ്കരമായിട്ട് നമുക്കത് സംഗതികൾ ഇഷ്ടപ്പെടും. അപ്പോൾ കാറൊക്കെ പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും വഴി നടുക്ക് രണ്ട് സൈഡിലും വലിയ മരങ്ങളാണ് ഇങ്ങനെ വളർന്നു നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ റൂട്ടിൽ കൂടി ഒരു ലാസ്റ്റ് വണ്ടി ഏകദേശം നമ്മൾ പുറകെ വരുന്നുണ്ട്. KSRTC ബസ്സാണ്. നമുക്ക് കാണാൻ സാധിക്കും ഒരു KSRTC ബസ് നമ്മൾ പുറകെ. ഇവിടെ റോഡിന് മുഴുവൻ ആണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്.
കണ്ടോ, വർഗീയത തുലയട്ടെ എന്നൊക്കെ പറഞ്ഞ് കുറേ എഴുത്തുകൾ എഴുതിയിട്ടുണ്ട്. നല്ല രസമാണ് അത് കാണാനായിട്ട്. എനിക്കത് ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് തോന്നുന്നു ഇതൊക്കെ കണ്ടു. ഇതിന് അവരുടെ ആ ഒരു പ്രവർത്തനം ചിട്ടയായ രീതിയിലൊക്കെ പോക്കലൊക്കെ കണ്ടു. അദ്ദേഹം നോക്കുന്നുണ്ടോ മുഴുവൻ DYFI എന്ന് പോയിരിക്കുകയാണ്. ഇത് ഒരു അടുത്ത റിസോർട്ടാണ്. യോയോ റൂംസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നമുക്ക് യോയോ റൂംസ് ഇവിടെ അവരുണ്ട്. ഇവിടെ നിന്ന് കോട്ടയത്ത് 14 കിലോമീറ്റർ ആണുള്ളത്. അപ്പോൾ നമ്മൾ വീണ്ടും മുമ്പോട്ട് നീങ്ങുകയാണ്. നിങ്ങളൊക്കെ റോഡിൽ കാണാൻ സാധിക്കും മുഴുവൻ DYFI വെച്ചിരിക്കുന്നത്. വേറെ പ്രത്യേകിച്ച് ഈ റൂട്ടിൽ പാർട്ടി പ്രവർത്തനത്തിനൊന്നും ആരും ഇല്ലാന്ന് തോന്നുകയാണ്. പിന്നെ ഇതൊരു റിസോർട്ടിൻ്റെ ബോർഡാണ്. ഇതാണ് കുമരം റിസോർട്ട് എന്ന് പറയുന്നത്, കുമരം ലേക്ക് റിസോർട്ട്. ഇതിൽ അവിടെ ഉണ്ട്. അവിടെ എന്തൊക്കെയോ പരിപാടി നടക്കുന്നുണ്ട് രാത്രിയിൽ. അവിടെയും കുറേ ആൾക്കാരൊക്കെ ഞാൻ ഇങ്ങോട്ട് പോകുന്നപ്പോൾ എന്നോട് വഴി വയ്ക്കണ്ടായിരുന്നു, എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ വീണ്ടും അടുത്തൊരു ഇടുങ്ങിയ പാലത്തിലേക്ക് വരികയാണ്. ഇതാണ് ഈ റൂട്ടിൽ സഞ്ചരിക്കുമ്പോൾ തന്നെ കാണാൻ പറ്റുന്ന ഏറ്റവും വലിയ കാഴ്ചകളാണ്. ഈ പാലങ്ങളെല്ലാം ഭയങ്കര കൺജസ്റ്റഡാണ്. ഭയങ്കരമായിട്ട് ഇടുങ്ങിയ ഒരു പാലം എന്നുള്ളത്. ഒരു ബസ് പോയി കഴിഞ്ഞാൽ ഒരു ബൈക്കിലൂടെ പോകാൻ പറ്റുള്ളൂ. പിന്നെ ഇത് ഏതോ ഒരു റിസോർട്ടാണ്. ഏതാ റിസോർട്ടെന്ന് പറഞ്ഞുകൂടാ. അവിടെ പേര് നമ്മളൊന്നും കാണുന്നില്ല. അതൊക്കെ പേരൊക്കെ ഭയങ്കരമായിട്ട് കാണാനായിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഇവിടെ കാണാനുള്ളത്. കുമരകത്തിലുള്ള യാത്ര ഭയങ്കര നമുക്ക് എന്താ പറയുക, എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് തോന്നുന്നു. കാരണം നിങ്ങളും ഇതുവരെ വന്നിട്ടില്ലെങ്കിൽ ഇതിലേക്ക് ഒന്ന് വരണം. നിങ്ങൾ പകലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം തന്നെയാണ്. ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റും ഈ കുമരകത്തെ സൈഡ് വഴി. ലാസ്റ്റ് വണ്ടി നോക്കുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. ഇവിടെ വണ്ടി ഇറങ്ങുന്ന ആൾക്കാർ നിൽപ്പുണ്ട്. അപ്പം ഇവിടെയൊക്കെ ജോലി കഴിഞ്ഞ് പോകുന്ന ആൾക്കാർ ഇവിടെ ഒരു ഗുരുമന്ദിരം അവർ വിധാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുറകിൽ കാണാൻ സാധിക്കുക ഒരു KSRTC ബസ്സാണ്. അത് ലാസ്റ്റ് വണ്ടിയാണെന്ന് തോന്നുന്നു ഇതിൽ വരുന്നത്. അപ്പോൾ ആ വണ്ടിയും ഇങ്ങോട്ട് പോരുകയാണ്. നമ്മുടെ പുറകെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ മുഴുവൻ വലിയ മരങ്ങളാണ്. നിങ്ങൾക്ക് ആ മരങ്ങൾ കാണാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. നൈറ്റ് മോഡ് അധികം കിട്ടുന്നില്ല എന്ന് തോന്നുന്നത്. നിങ്ങളുടെ ക്ഷമയധികം വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. ഇപ്പോൾ വഴി കൂടി ഡീവിയേറ്റ് ചെയ്യണം. എനിക്ക് ശരിക്കും പറഞ്ഞാൽ പകൽ ഓടിപ്പോയ വഴി കൂടെ ആണെങ്കിൽ ഞാൻ പകലാണെങ്കിൽ കയറി പോകും. നൈറ്റിൽ ഞാൻ അധികം റിസ്ക് എടുത്തൊന്നും ഷോർട്ട് വേ ആടാറില്ല. എനിക്ക് അറിയാവുന്ന വഴി കൂടെ മാത്രമേ പോകുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരെയുള്ള വഴി കൂടെ തന്നെ കോട്ടയം പിടിക്കുകയാണ്. ഇവിടെ ചെറിയ പാലമൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഇതിന് തൊട്ടപ്പുറേ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇവിടെയൊക്കെ മുഴുവൻ ഏകദേശം കാർഷിക വികസന കേന്ദ്രത്തിൻ്റെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഓരോ പുതിയ തൈകൾ ഒക്കെ വികസിപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ട് ഇവിടെ കുറേ. പിന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും രണ്ട് സൈഡിലും വീടുകളൊക്കെ നല്ല രസമാണ് വിധാനിച്ചിട്ടേക്ക് കാണാനായിട്ട്. പുറകിൽ കാറുകളുടെ വെട്ടുപിടിക്കുന്നത് ഇവിടെ മരങ്ങളൊക്കെ കാണാൻ സാധിക്കും. കേട്ടോ, അവിടെ നല്ല രീതിക്ക് ഒരു എന്താ പറയുന്നില്ല. ഇതിലെ രാവിലെ പോയാലുണ്ടല്ലോ, ഇതിൽ വെയിലടിക്കില്ല. പുള്ളി വെയിൽ നമ്മൾ നേരത്തെ വെക്കൂല. അതുപോലെയാണ് ഇവിടുത്തെ ഇത്ര കട്ടിയുള്ള വെയിലത്ത് നമ്മൾ യാത്ര ചെയ്താലും വളരെ കൂളായിട്ട് നമുക്കിവിടെ യാത്ര ചെയ്യാൻ സാധിക്കും. വഴിക്കൊക്കെ ഏതോ ഒരു പൂച്ച ആണോ ആമയാണോ എന്നറിയുവാണ്. ആ വണ്ടി കയറി അടയായി കിടപ്പുണ്ട്. അതിൻ്റെ ജീവൻ പൊരിഞ്ഞു പോയതിൽ ഞാൻ ഖേദിക്കുന്നു. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും നല്ലോണം ഒരു വിധാനിച്ചിരിക്കുന്ന ഏതോ ഒരു ബിൽഡിങ്. ഏതാ ബിൽഡിംഗ് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഇതെന്തോ ഒരു ബാർബിക്യൂയിൻ എന്നൊരു ഹോട്ടലാണ്. എന്തോ സംഭവം. സോറി, നമുക്ക് അതിനെക്കുറിച്ച് അധികം പിടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വൈകിട്ട് ഓടിപ്പോയാൽ മതി. നല്ല ഒരു കിങ് ഓഫ് ദോശ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ സ്ഥലം ബോട്ട് ചട്ടി ഈ അടുത്ത് അവിടെ ബോട്ടായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി വഴിക്കുള്ള വിഷ്വൽസ് ഞാൻ വീണ്ടും കുറേ കാണിച്ചു തരാം. ഏകദേശം നമ്മൾ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്ത് നമ്മൾ വീഡിയോ ചെയ്യുകയുണ്ടായി. ഇതുവഴി ബൈക്കിൽ വെള്ളം പൊങ്ങിയ സമയത്ത് ഇതുവഴി ബൈക്കിൽ പോയ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമുക്ക് ഇവിടെയും കാണാൻ സാധിക്കും കുറേ നമ്മുടെ സഹാക്കന്മാർ ഇവിടുത്തെ എന്താണ് ഇവിടെ എഴുതിയിട്ടുണ്ട്. കുറേ ഇവിടെ ഫുള്ള് അവർ നല്ല ഭംഗിയായിക്കൊണ്ടിരിക്കുകയാണ്. ബോട്ട് ജെട്ടി കുമരം, ഈ സ്ഥലം എന്ന് പറയുന്നത് കുമരം ബോട്ട് ജെട്ടി എന്നാണ് പറയുന്നത്. ഇവിടെ ഇപ്പോൾ നല്ലൊരു ഹൈമാസ് ലൈറ്റൊക്കെ മണ്ടയ്ക്കുണ്ട്. നല്ല അടിപൊളി ഒരു ലൈറ്റ്. ഇത് ആരോ സ്പോൺസർ ചെയ്താണ്. ഇനിയിപ്പോൾ ആര് സ്പോൺസർ ചെയ്താണെങ്കിലും ഇത് വളരെ നന്നായി. കാരണം വെച്ചാൽ ഈ ഒരു പ്രദേശം മുഴുവൻ നല്ല ലൈറ്റിലാണ് ഇരിക്കുന്നത് ഇവിടെ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നമുക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ കമൻസുകളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് പുതിയ വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.